നമസ്കാരം. 6-ാം ക്ലാസ്സിലെ ഗണിതത്തിലെ 1-ാം ലെസണിലെ കോണുകൾ എന്നുള്ളതിലെ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ തുടർ പ്രവർത്തനവുമായിട്ടാണ് ഈ വീഡിയോ. ഇതിനു മുമ്പുള്ള വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിൽ 4 തുടർ പ്രവർത്തനങ്ങളാണ് നമ്മൾ നൽകുന്നത്. അതിൽ 1-ാമത്തെ എന്ന് പറഞ്ഞു വെച്ചാൽ ചതുരം, അതുപോലെ സമചതുരം, വൃത്തം, ത്രികോണം എന്നീ രൂപങ്ങൾ വരയ്ക്കാനാണ്. നമ്മൾ ചെയ്യേണ്ട പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ ചതുരം, സമചതുരം, സമചതുരം, വൃത്തം, ത്രികോണം എന്നീ രൂപങ്ങൾ വരയ്ക്കുക. ഈ രൂപങ്ങൾ വരച്ച ശേഷം നമ്മളെ ഗ്രൂപ്പിൽ ഫോട്ടോ എടുത്തിട്ട് അയക്കേണ്ടതാണ്. ഇനി അടുത്തത് എന്താണെന്ന് പറഞ്ഞു വെച്ചാൽ 2-ാമത്തേത് എന്താണെന്ന് വെച്ചാൽ അടുത്തടുത്ത വശങ്ങളിലുള്ള നീളം 6 സെൻറ്റിമീറ്റർ 4 സെൻറ്റിമീറ്ററായ ഒരു ചതുരം വരയ്ക്കാനാണ്. വശങ്ങളുടെ നീളം 6 സെൻറ്റിമീറ്ററും 4 സെൻറ്റിമീറ്ററുമായ ചതുരം വരയ്ക്കാനാണ്. 3-ാമത്തെ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ കോണുകൾ വരുന്ന 5 ഇംഗ്ലീഷ് അക്ഷരങ്ങൾ എഴുതുക. കോണുകൾ വരുന്ന 5 ഇംഗ്ലീഷ് അക്ഷരങ്ങൾ എഴുതുക. 4-ാമത്തെ പ്രവർത്തനം വൃത്തത്തിനെ മട്ടം ഉപയോഗിച്ച് താഴെ പറയുന്ന സമഭാഗങ്ങളായി വിഭജിക്കുക. വൃത്തത്തിനെ മട്ടം ഉപയോഗിച്ച് താഴെ പറയുന്ന സമഭാഗങ്ങളായി വിഭജിക്കുക. 1-ാമത്തെ എന്ന് പറയുന്നത് 4 സമഭാഗങ്ങളായിട്ട് വൃത്തത്തിനെ മട്ട ഉപയോഗിച്ചിട്ട് 4 സമഭാഗങ്ങളായി വിഭജിക്കുക. അടുത്തത് ബി എന്ന് പറയുന്നത് 8 സമഭാഗങ്ങളായി വിഭജിക്കണം. സി എന്ന് പറയുന്നത് വൃത്തത്തിനെ മട്ട ഉപയോഗിച്ച് 6 സമഭാഗങ്ങളായി വിഭജിക്കണം. ഡി എന്ന് പറയുന്നത് വൃത്തത്തിനെ 12 സമഭാഗങ്ങളാക്കണം. മട്ടം ഉപയോഗിച്ച് 12 സമഭാഗങ്ങളാക്കി വിഭജിക്കുക. ഈ 4 പ്രവർത്തനങ്ങളാണ് ആദ്യത്തെ വീഡിയോ കണ്ട ശേഷം ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ. നിങ്ങൾക്കുള്ള ഹോംവർക്ക് എന്ന് പറയുന്നത് ഇതാണ്.